സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ ട്രാവൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മൈസൂർ സിംഹം ടിപ്പു സുൽത്താനെ കബറടക്കിയ ശ്രീരംഗപട്ടണത്തിലെ ഗുംബസിലാണുള്ളത്. ഗുംബസിൽ ദസറക്ക് വന്നപ്പോൾ പള്ളിയിൽ ജുമാനസ്കാരത്തിന് വേണ്ടി പോവുകയാണ്. കൂട്ടുകാരായ സുൽഫിയുണ്ട്, ഷായിലുണ്ട്. ഇവരോട് ഞാൻ പറഞ്ഞു നല്ല ബിരിയാണി ജുമാക്ക് ശേഷം കൂടെ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് പള്ളിയിൽ പോകാൻ ഭയങ്കര ഉഷാറ്. അങ്ങനെ ഏതായാലും ഗുംബസിലേക്ക് ഞങ്ങളിങ്ങനെ നടന്ന് കയറുകയാണ്. ഞങ്ങളിതവിടെ പള്ളിയിൽ ഈ മസ്ജിദിൽ ഈ അക്സയാണ് ടിപ്പു സുൽത്താൻ്റെ ഖബറിൻ്റെ ഖബറെടുത്തിന് തൊട്ടടുത്തുള്ള പള്ളീൻ്റെ പേര്. അവിടെ നിസ്കരിക്കാൻ വേണ്ടി ഉള്ളുവൊക്കെ എടുക്കുകയാണ്. അങ്ങനെ ഉള്ളുവൊക്കെ എടുത്ത് ഞങ്ങൾ പള്ളിയിൽ കയറി. ഒരുപാട് വർഷത്തെ പഴക്കമുള്ളൊരു പള്ളിയാണിത്. ഇവിടെ എത്തി നമ്മളെ നാട്ടിലെ മാതിരി ഷാഫി മദ്ഹബൊന്നുമല്ല, വേറൊരു മദ്ഹബാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ എല്ലാവരും നിസ്കാരത്തിനും പ്രാർത്ഥനയ്ക്കും വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ പല ആളുകളും സുന്നത്ത് നിസ്കാരമൊക്കെ നിസ്കരിച്ചു. ഞാൻ അതിൻ്റെ ഇടയിൽ മെല്ലെ ക്യാമറ ഓൺ ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ജുമാ നമസ്കാരം കഴിഞ്ഞു. ഞാനിതാ പുറത്തുനിന്ന് മസ്ജിദിലെ അക്സൻ്റെ നല്ല വീഡിയോ എടുത്തു. കാരണം ഒരുപാട് പഴക്കമുള്ള ആർക്കിയോളജി വിഭാഗത്തിൻ്റെ പ്രൊട്ടക്ഷൻ പരിപൂർണ സംരക്ഷണത്തിന് കഴിയുന്ന പള്ളിയും ഈ ഗുംബസും ഒക്കെ ഇവിടെ വന്ന് കാണാൻ കാണും. കാരണം ഇതിൻ്റെ ഈ ക്യാമറ കണ്ണുകൾ കൂടി കാണുമ്പോഴല്ല ഈ പള്ളിയുടെ മിനാരങ്ങളും ചെറിയ ചെറിയ മിനാരങ്ങളും ഒക്കെ വളരെയധികം രസകരമാണ്. പിന്നെ അതുമാത്രമല്ല കേട്ടോ, ടിപ്പുവിൻ്റെ കാലത്ത് ഒരുപാട് ഓർമ്മകൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അയവർക്കാണ് ഓർമ്മകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആ രീതിയിൽ നമുക്ക് ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന രീതിയിൽ പല കാര്യങ്ങളും ഇവിടെ അതേപോലെ ഇപ്പോഴും സംരക്ഷിച്ചു പോന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇത് ടിപ്പു സുൽത്താൻ്റെ പല സഹോദരങ്ങളെയും സഹോദരിമാരെയും അളിയന്മാരുടെയും പലരുടെയും കബറിടങ്ങളാണ്. അപ്പോൾ ഈ ഗുംബസിൻ്റെ ഡോറ് തുറന്നിരിക്കുകയാണ്. നമ്മളിതാ ടിപ്പു സുൽത്താൻ്റെ ഖബറിൻ്റെ അടുത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഇതാ ഡോറ് തുറന്നു. വെള്ളിയാഴ്ചത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഗുംബസിൻ്റെ ഡോറ് തുറന്നു. ഇതാ ഒരുപാട് ആളുകൾ, വിശ്വാസികൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പല രീതിയിലുള്ള പല മതത്തിൽപ്പെട്ട പല ആളുകളും ഇവിടെ വരാറുണ്ട്. ഇവിടെ ജാതി മതം ഒന്നുമില്ല, ഇവിടെ എല്ലാവർക്കും ഇവിടെ വരാം. കാരണം ഇവിടെ കേന്ദ്ര സർക്കാരിൻ്റെ ആർക്കിയോളജി വിഭാഗത്തിൻ്റെ സംരക്ഷണയിലാണ് ഗുംബസും പരിസരവും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗുംബസിനെ ഇപ്പോൾ നല്ല രീതിയിൽ ഇവർ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗുംബസിലേക്ക് വന്ന ഇതാണ് ഈ കാണുന്നതാണ് ടിപ്പു സുൽത്താൻ്റെ കബറിടം. പല ആളുകൾ ടിപ്പു സുൽത്താൻ്റെ കബറിടത്തിൽ പല ആളുകളും എന്താ ഈ പുലിത്തോല് പോലെ, അതായത് ടിപ്പു ഒരു പുലി കടുവയായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ബ്രിട്ടീഷുകാരോട് പടപൊരുത്തിയ കടുവ എന്ന നിലയ്ക്കാണ് ഈ കടുവയുടെ ഈ ചിത്രമുള്ള ചിത്രം ആലേഖനം ചെയ്ത ഈ പുതപ്പ് അദ്ദേഹത്തിൻ്റെ കബറിടത്തിൽ പുതച്ചത്. അപ്പോൾ ഇതാ ഇവിടുത്തെ പള്ളിയിലെ പ്രധാന ഖതീബ് വന്നു. അദ്ദേഹം എന്താ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുകയാണ്. എല്ലാ ദിവസവും ഇതുപോലെ ടിപ്പുവിൻ്റെ ഗുംബസ് തുറന്നു കഴിഞ്ഞാലും ഈ കബറിടം സിയാറത്ത് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകൾ വരും. അപ്പോൾ ഇതാ ഞങ്ങളിതാ ഞാനും സുൽഫി ഞങ്ങളെല്ലാവരും ഉണ്ട്. എല്ലാവരും വെവ്വേറെ വഹിക്കണം, നല്ല തിരക്കാണ്. അപ്പോൾ ഈ ഗുംബസിലേക്കൊന്ന് കയറി പറ്റാൻ വേണ്ടി വളരെ ശ്രമിച്ചിട്ടാണ് ഗുംബസിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. കാരണം പുറത്ത് ഇതിലധികം ആളുകൾ നിൽക്കുകയാണ്. അതുമാത്രമല്ല ദസറ ആയതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നേരെ ഗുംബസിലേക്ക് വന്നു. ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആചാരങ്ങളൊക്കെ പല ആളുകൾക്കും വിശ്വാസമുണ്ട്, ചില ആളുകൾക്ക് വിശ്വാസമല്ല. അപ്പോൾ തീർച്ചയായും ഇത് വിശ്വാസമുള്ളവർക്കും കാണാം, വിശ്വാസമല്ലാത്തവർക്കും കാണാം. കാരണം ഞാൻ ടിപ്പുവിൻ്റെ ചരിത്രമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ടിപ്പു സുൽത്താൻ്റെ ഈ ഗുംബസ് നിരന്ന ഈ സ്ഥലം, അതായത് ടിപ്പുവിൻ്റെ ഈ കബറ് നിരന്ന സ്ഥലം ഒരു കാലത്ത് വളരെയധികം അവഗണന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ സംരക്ഷിക്കാത്ത നിലയിലായിരുന്നു. നമുക്ക് ഈ കബറ് ഈ ഫസ്റ്റ് കാണുന്ന ടിപ്പു സുൽത്താൻ്റെ കബറാണ്. പിന്നെ നടുക്ക് വരുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഉപ്പ ഹൈദരാലി. പിന്നെ ഉപ്പൻ്റെ അപ്പുറത്ത് കിടക്കുന്നത് മാതാവ് ഫക്രുന്നീസയാണ്. അപ്പോൾ ഈ ഉപ്പൻ്റെയും ഉമ്മൻ്റെയും കബറിടം 1582 ടിപ്പു ഇതുപോലെ കുംബസാക്കി പണി കഴിപ്പിച്ചത്. വളരെയധികം മനോഹരമായിരുന്നു കേട്ടോ ഈ കുംബസ് ആദ്യം ഉണ്ടാക്കിയിരുന്നത്. പിന്നീട് ടിപ്പു സുൽത്താൻ്റെ ഈ കുംബസിൻ്റെ ഈ വാതിലുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നല്ല രസകരമായിട്ടുള്ള ഒരു കൊത്തുപണികളോട് കൂടി ഉണ്ടാക്കിയ വാതിലുകളായിരുന്നു. പിന്നീട് ബ്രിട്ടീഷുകാർ ആ വാതിലുകൾ ഇവിടുന്ന് മോഷ്ടിക്കുകയും ഇപ്പോൾ ലണ്ടനിലെ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയത്തിലാണ് ഇപ്പോൾ ആ വാതിലുള്ളത്. അപ്പോൾ ഒരു കാലത്ത് ഇത് ഭയങ്കര രസകരമായിരുന്നു. പിന്നീട് ഇതുമായി വന്ന നീലഗിരി ഊട്ടിയിലേക്ക് പോയ ഡൽഹൌസി പ്രഭുവാണ് ഗുംബസ് കണ്ടത്. ഈ ഗുംബസ് കണ്ടപ്പോൾ ഈ ഡൽഹൌസി പ്രഭുവിന് ഭയങ്കര സങ്കടമായി. കാരണം ഗുംബസ് അത്രക്കും ശോഷിച്ച അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്.
അപ്പോൾ ഇതുമായി പോയ ഗുംബസ് അദ്ദേഹത്തിന് കണ്ടപ്പോൾ അദ്ദേഹം ആനക്കൊമ്പുകൾ സമ്മാനിച്ച് ഗുംബസിനെ അദ്ദേഹം പുനർനിർമ്മിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഗുംബസ് ഒരു ശരിക്കും പറഞ്ഞാൽ ഈ രീതിയിലാക്കിയെടുക്കുന്നതിൽ ഡൽഹൌസി പ്രഭുവിന് വളരെ നിർണായക പങ്കുണ്ട്. ടിപ്പു സുൽത്താൻ ഈ ഗുംബസ് നിർമ്മിച്ച സമയത്ത് ഈ ഗുംബസ് വളരെയധികം മനോഹരമായിരുന്നു. കാരണം ഗുംബസിൻ്റെ ചുറ്റുമുള്ള ഗാർഡനുകളെല്ലാം അദ്ദേഹം തന്നെ ഉണ്ടാക്കിയിരുന്നു. പിന്നീട് അത് അതായത് ഫ്രഞ്ച്, ഓട്ടോമൻ, തുർക്കി, കാബൂൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് അദ്ദേഹം കൊണ്ടുവന്ന ഒരുപാട് ഒരുപാട് പൂച്ചെടികളും ചെടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് അത് നശിക്കപ്പെട്ടു. പിന്നീട് ഞാൻ പറഞ്ഞല്ലോ ഡൽഹൌസി പ്രഭു ആണ് ഈ ഗുംബസ്, അതായത് ശരിക്കും ഈ ഗുംബസിന് ഈ രീതിയിലുള്ള ചിത്രപ്പണികളും കൊത്തുപണികളൊക്കെ ചെയ്ത് ഗുംബസിനെ ഇങ്ങനെ അതിമനോഹരമാക്കി മാറ്റിയത് ഡൽഹൌസി പ്രഭുവാണ്. ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്തു. ശ്രീരംഗപട്ടണം ഉപരോധത്തിൽ ടിപ്പു മരണപ്പെട്ടു. ബ്രിട്ടീഷുകാരുമായി യുദ്ധം ചെയ്തു, ടിപ്പു മരണപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇവിടെ കബറെടുക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ അനുവദിച്ചു. അങ്ങനെ ഉപ്പൻ്റെയും ഉമ്മയുടെയും ചാരത്തി ടിപ്പുത ഇങ്ങനെ ഉറങ്ങുകയാണ്. അപ്പോൾ ടിപ്പുവിനെ പോലെ ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.